30. 30 അല്ലേ പറഞ്ഞേ? 30. ഓക്കെ. ഹരേ കൃഷ്ണ. ആരായിരുന്നു? പ്രകാശൻ പ്രഭുജി എഴുതിയിരുന്നോ എക്സാം? പ്രകാശൻ പ്രഭു എത്ര മാർക്ക്? അടുത്തത് പറഞ്ഞു. ശിവകുമാർ മാതാജി 23 മാതാജി. 23. ഹരേ കൃഷ്ണ. അടുത്ത സീതാ മോഹൻ മാതാജി 18. 18. 18. ഹരേ കൃഷ്ണ. കേട്ടു മാതാജി. രാജശ്രീ മാതാജി. രാജശ്രീ മാതാജി കേൾക്കുന്നുണ്ടോ? 28. 28. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. സിന്ധു ഭാസ്കര മാതാജി 27 മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി. സുനിൽ സൗമ്യ മാതാജി സുനിൽ സൗമ്യ. സുനിൽ സൗമ്യ സൗമ്യ മാതാജിയാണോ? പ്രഭു ആണോ? ഇല്ല മാതാജി. ഇല്ല മാതാജി, എനിക്ക് 24. ഓക്കെ. 24. ഹരേ കൃഷ്ണ. കേട്ടു മാതാജി. വത്സലകുമാരി മാതാജി വത്സലകുമാരി മാതാജിയുടെ മാർക്ക് പറയൂ. 21. രാജേശ്വരി ജയകുമാർ മാതാജി രാജേശ്വരി വിജയകുമാർ മാതാജി കേൾക്കുന്നില്ലേ? രാജേശ്വരി വിജയകുമാർ 30 ഉണ്ട്. ഫുള്ള്. ഓക്കെ. ഹരേ കൃഷ്ണ. പ്രഭുജി ശിവദാസ് പ്രഭു പറയൂ. 24. 24. ഇനി ആരെയും വിളിക്കാത്താരാ? ഇനി ആരെങ്കിലും പറയാനുണ്ടോ? ലതിക മാതാജിക്ക് എത്രയാ? 21. ഭാനു മാതാജി ഭാനു മാതാജിക്ക് എത്രയാ? 30 മാതാജി. 30. വിളിക്കാനുണ്ടോ മാതാജി? ഇനി ആരാ? എല്ലാരും പറഞ്ഞോ? പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഇപ്പൊ എല്ലാരും പരീക്ഷയൊക്കെ എഴുതി പാസ്സായി. എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഹരേ കൃഷ്ണ. നമുക്കിനി ക്ലാസ്സിലേക്ക് പോകാം അല്ലേ? ഇത്രയേ ഉള്ളൂ പരീക്ഷ. സോ സിമ്പിൾ അല്ലേ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ 6 അധ്യായങ്ങൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ? ആദ്യത്തെ കർമ്മയോഗം എന്നുള്ള വിഭാഗം മുഴുവനും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പരീക്ഷ എഴുതി പാസ്സായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ നമ്മൾ പോകുന്നത് 7ാമത്തെ അധ്യായത്തിലേക്ക്. 7 മുതൽ 12 വരെ ഭക്തി യോഗമാണ് പറഞ്ഞു തരുന്നത് അല്ലെ? ഭക്തി വളരെ ശ്രേഷ്ഠമായതിനാൽ നടുവിലാ അല്ലേ ഉള്ളത്? കർമ്മയോഗത്തിന്റെയും ജ്ഞാനയോഗത്തിന്റെയും നടുക്കുള്ള ഭാഗമാണ് 6 അധ്യായങ്ങള് ഭക്തി യോഗം എന്നുള്ള. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ സർവവ്യാപിയും സർവശക്തനുമായിട്ടുള്ള ആ പരബ്രഹ്മത്തെ അനുഭവിച്ചറിയുക, അതാണ് ജീവിത ലക്ഷ്യം എന്ന് ഗുരു പറഞ്ഞു തരും അല്ലെ? അങ്ങനെ ആ ഗുരുവാക്യത്തെ വിശ്വസിച്ച് സർവത്ര ആ ഈശ്വരനെ ഭാവന ചെയ്ത് അനുഭവിക്കുക. ഈശ്വരനിൽ തന്നെ മനസ്സ് വെച്ചിരിക്കുന്ന ആ യോഗി ശ്രേഷ്ഠൻ അല്ലെ? ശ്രേഷ്ഠതമനായിട്ടുള്ള യുക്തതമനായിട്ടുള്ള യോഗയുക്തൻ എന്നൊക്കെ പറയും അല്ലെ? അങ്ങനെ പറഞ്ഞാണ് ധ്യാനയോഗം സമാപിച്ചത്. ഇനി എങ്ങനെയാണ് ഈ യോഗം സാധ്യമാകുന്നത്? അതിനാദ്യം വേണ്ടത് ജ്ഞാനം തന്നെയാണ് അല്ലെ? അറിവാ വേണ്ടത്. ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ഈശ്വരനെ കുറിച്ചും ഒക്കെ ജ്ഞാനം ഉണ്ടാവണം അല്ലെ?
അതിന്റെ അനുഭവം ഉണ്ടാവണം. പിന്നെ ജ്ഞാനം മാത്രം പോരാ, അല്ലെ? അത് തിയറി മാത്രം പോരാ, പ്രാക്ടിക്കൽ വേണം. അനുഭവം, വിജ്ഞാനം എന്നാ പറയാ അതിന്. അങ്ങനെ അറിവ് അനുഭവമാകുന്ന ആ യോഗ സാധന, അതിനാണ് ഭഗവാൻ ഈ അധ്യായത്തില് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ഇപ്പൊ പഞ്ചസാര മധുരമുള്ളതാ, അത് ജ്ഞാനം, അറിവാണത്. അത് വായിലിട്ട് അനുഭവിക്കുമ്പോ അത് വിജ്ഞാനമാവണം, അല്ലെ? അതിന്റെ രുചി പറഞ്ഞറിയിക്കല്ല, അനുഭവിച്ചറിയാം, അത് വിജ്ഞാനം. ഇപ്പൊ ഭഗവാൻ എന്ന സത്യം ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞിരിക്കുന്നു എന്നത് ജ്ഞാനമാണ്, അല്ലേ? നമുക്ക് അറിയണതാ, അറിവാണ്. ആ അറിവ് അനുഭവപ്പെടുന്നത് എങ്ങനെയാണ്, അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത് ഈ അധ്യായത്തില്, അല്ലേ? നമുക്ക് ആ അറിവ് അനുഭവവേദ്യമാവണം. അതാ ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ അതിന് എന്ത് വേണമെന്നറിയോ? ആദ്യം നമുക്ക് ഭഗവാനെ കാണാൻ കൊതി വരണം, നമുക്ക് ആസക്തി വരണം, ഭഗവാനെ അനുഭവിച്ചറിയാനൊക്കെ ആഗ്രഹം നല്ലതുപോലെ ഉണ്ടാവണം. അപ്പോഴേ നമുക്ക് അറിയാനാവുള്ളൂ. എന്റെ ലക്ഷ്യം തന്നെ അതാണ് എന്ന് ഉറപ്പിക്കണം നമ്മൾ ആദ്യം. അപ്പോഴാ നമുക്ക് ആ അനുഭവവേദ്യമാവുക, ഭഗവാൻ എന്നുള്ള ഫീല് നമുക്ക് കിട്ടാം. ഓ, ഭഗവാൻ പറയാണ്. പോകാം നമുക്ക് അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. 6 വിഭാഗങ്ങളായി തിരിച്ച അധ്യായം. 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങള് ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായി അറിയാൻ കഴിയും എന്ന്. 4 മുതൽ 12 വരെ ശ്ലോകങ്ങളില് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തിയുടെയും ഉറവിടം എന്ന്. 13 മുതൽ 14 വരെ ത്രിഗുണങ്ങൾ നിയന്ത്രിക്കുന്നത് ഭഗവാൻ ആണ്, അതുകൊണ്ട് സ്വയം സമർപ്പിക്കുക. 15 മുതൽ 19 വരെ ദുഷ്കൃത ജ്ഞാനത്തിന്റെ അഭാവത്താൽ ഭഗവാനിൽ സമർപ്പിക്കുന്നില്ല. സുകൃതികളാകട്ടെ ജ്ഞാനം വികസിപ്പിച്ച് ഭഗവാനിൽ സ്വയം സമർപ്പിക്കുന്നു. 20 മുതൽ 25 വരെ അജ്ഞാനികളായ മറ്റുള്ളവർ ദേവന്മാരിൽ ശരണം പ്രാപിക്കുന്നവരും അവ്യക്തിഗതവാദികളും. 26 മുതൽ 30 വരെ ശ്ലോകങ്ങളില് വ്യാമോഹിതരായ ജീവജാലങ്ങളും ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയും. അങ്ങനെയാണ് വിഭജിച്ചിട്ടുള്ളത്. ആദ്യത്തെ വിഭാഗം ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായി അറിയാൻ കഴിയും എന്നുള്ള 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് തന്റെ ഭൗതികവും ആധ്യാത്മികവുമായ ശക്തികളെ കുറിച്ച് കേൾക്കുവാൻ പറഞ്ഞു. അതുകൂടാതെ അതീന്ദ്രിയ ജ്ഞാനികളിൽ ഭഗവാനെ അറിയുന്നവൻ വളരെ വിരളമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. 1-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെക്കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. പറയാണ് കുന്തിപുത്ര, അർജുന, എന്നെക്കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ തന്നെ ആ മനസ്സോട് കൂടിയിട്ട് യോഗം പരിശീലിക്കുകയാണ് എന്നുണ്ടെങ്കിലുണ്ടല്ലോ, സംശയങ്ങളൊക്കെ നീങ്ങിയിട്ട് പൂർണ്ണമായും എന്നെ അറിയാൻ കഴിയും. ഇനി അതെങ്ങനെയാണ് എന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. തത് ശൃണു, അല്ലെ? തത് ശൃണു എന്ന് പറഞ്ഞാ തച്ഛൃണു, ഞാൻ പറഞ്ഞു തരാം, നീ അത് കേൾക്കൂ എന്നാണ്. അപ്പോ എങ്ങനെ എന്നെ അനുഭവിച്ചറിയാം എന്ന് ഞാൻ പറഞ്ഞു തരാം എന്നാണ് ഭഗവാൻ പറയുന്നത്. നീ അത് കേൾക്കൂ എന്ന്. അപ്പോ പരമാത്മാവായ ആ ഭഗവാനെ അറിയണം, പരമലക്ഷ്യം അത് ആയിരിക്കണം, അല്ലെ? അങ്ങനെ സാധന ചെയ്യുന്ന ഒരാൾക്ക് സമദർശനം ഉണ്ടാവും. ഭഗവാനെ അനുഭവിച്ചറിയുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം. ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോഴാണ്, അല്ലെ, ഭഗവാനെ കുറിച്ച് കൂടുതൽ ബോധവാനാവുക ഒരാള്. ഇപ്പൊ വെളിച്ചമുള്ളപ്പോഴാ എല്ലാം വ്യക്തമായിട്ട് കാണുന്നത്. അരണ്ട വെളിച്ചത്തില് നമ്മൾ ഈ ലോകത്തിനെ കാണുമ്പോ എന്താ, കുറച്ചറിയാം, അല്ലെ? ആത്മീയത അതുപോലെ സംശയലേശമന്യേ നമുക്ക് മനസ്സിലാവണം, അറിയണം, അല്ലെ? അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. 9 വിധത്തിലുള്ള ഭക്തി സേവന വിധികളാൽ ഭഗവാൻ കൃഷ്ണങ്കൽ മനസ്സിനെ ഏകാഗ്രമാക്കാം. അവയിൽ ആദ്യത്തേതും പ്രധാനമായതും ശ്രവണമത്രേ.
അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് തത് ശൃണു അഥവാ എന്നിൽ നിന്ന് കേൾക്കൂ എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ നോക്കൂ, നവവിധ ഭക്തി ഏതൊക്കെയാണെന്ന് നമ്മൾ മുമ്പ് പഠിച്ചതാ അല്ലെ? സാധനകള്, ഭക്തി സാധനകള്. അപ്പൊ ശ്രവണം, അതിന്റെ ഉദാഹരണം പരീക്ഷിത് മഹാരാജാവാണ്. ശ്രവണത്തിലൂടെ പരിപൂർണതയിലെത്തിയത്. പിന്നെ കീർത്തനത്തിലൂടെ ശുകദേവ ഗോസ്വാമിയാണ്. പിന്നെ സ്മരണത്തിലൂടെ പ്രഹ്ലാദ് മഹാരാജാവാണ്. പിന്നെ എന്താണ്, പാദസേവനത്തിലൂടെ ലക്ഷ്മി ദേവി, അർച്ചനം പൃഥു മഹാരാജാവ്, വന്ദനം അക്രൂരരാണ്, ദാസ്യം ഹനുമാനാണ്, സഖ്യം അർജുനനാണ്, ആത്മനിവേദനം ബലി മഹാരാജാവാണ്. അപ്പോ ശ്രവണം തൊട്ട് ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ആ 9 ഭക്തി സാധനകളുടെയും ഉദാഹരണങ്ങൾ പറയാൻ പറഞ്ഞ ഇവിടെ ഓരോരുത്തരുടെയും ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. 2ാമത്തെ ശ്ലോകം. ജ്ഞാനം ദേഹം സവിജ്ഞാനം ഇതം വക്ഷ്യാമ്യശേഷത യജ്ഞാത്വാനേഹ ഭൂയോന്യ ജ്ഞാതവ്യമവശിഷ്യത്തെ. ക്വസ്റ്റ്യൻ കിട്ടിയില്ലേ നിങ്ങൾക്ക്? ഇല്ല. ഇന്ന് കിട്ടിയില്ല. എനിക്കും കിട്ടിയില്ല. ആർക്കും കിട്ടിയില്ല. ഞാൻ ഒരു ക്വസ്റ്റ്യനും എഴുതിയില്ല. ഇപ്പൊ ഇട്ടിട്ടുണ്ട് കേട്ടോ, ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. അതിലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇപ്പൊ കഴിഞ്ഞു പോയത്. അതിന് നിങ്ങൾ 2ാമത് ക്ലാസ് കേട്ടിട്ട് എടുത്തോളണം. ജ്ഞാനം ദേഹം സവിജ്ഞാനം ഇതം വക്ഷ്യാമ്യശേഷത യജ്ഞാത്വാനേഹ ഭൂയോന്യജ്ഞാതവ്യമവശിഷ്യതേ. വൈഷയിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതായത് ഭൗതിക വിജ്ഞാനം, വൈഷയികം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ ഭൗതികമായിട്ടുള്ള ജ്ഞാനത്തിനെയും അതുപോലെ ആത്മീയമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തിനെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. അപ്പൊ പിന്നെ ഇത് അറിഞ്ഞു കഴിഞ്ഞാല് അല്ലെ, ഏതൊന്നിനെ അറിഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഈ പ്രപഞ്ചത്തിൽ ഇനി ഒന്നും അറിയാൻ ബാക്കിയില്ലയോ? ആ അറിവാണ് യഥാർത്ഥ ജ്ഞാനം. അത് അനുഭവിക്കുക, അതാണ് യഥാർത്ഥ ലക്ഷ്യം. അതെങ്ങനെ സാധ്യമാവും? ഒരു സംശയത്തിനും ഇട നൽകാതെ ഞാൻ പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറയാണ്. ഇനി നമുക്ക് ഇതിൽ കൂടുതൽ എന്താ വേണ്ടത് അല്ലെ? ഇപ്പൊ ഭൗതിക പ്രപഞ്ചത്തെയും അതിനു പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് എന്താ? ഭൗതിക പ്രപഞ്ചത്തിനെയും അതിന്റെ പിന്നിലുള്ള ചേതന എന്താണെന്നും ഈ രണ്ടിന്റെയും ഉറവിടത്തെ കുറിച്ചുള്ള അറിവ്, അത് തന്നെയാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം അല്ലെ? അതാണ് ഇവിടെ ഭഗവാൻ 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇപ്പോ പ്രപഞ്ചത്തെ അറിയാനുള്ള ബുദ്ധി നമുക്ക് തന്നിട്ടുണ്ട് അല്ലെ, മനുഷ്യനുണ്ട്. അറിവും അനുഭവവും ചേർന്ന് ഈ ലോകത്തെ എങ്ങനെ വിജയകരമായി ജീവിക്കാം എന്ന് മനസ്സിലാക്കാനാണ് ജ്ഞാനവും വിജ്ഞാനവും വേണ്ടത് അല്ലെ. അപ്പൊ ആയിരക്കണക്കിന് ഒരാൾക്ക് മാത്രമേ ആത്മീയതയിൽ താല്പര്യമുണ്ടാവുള്ളൂ എന്ന് പറയാണ് 3ാമത്തെ ശ്ലോകം. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യദാമഭി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതാ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പോ ഇവിടെ പിക്ചർ നമ്മൾ മുമ്പ് കണ്ട പിക്ചർ തന്നെയായിരിക്കും ഇത്. മാരത്തൺ ഓട്ടം തുടങ്ങുമ്പോൾ ആയിരക്കണക്കിന് പേര് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഉണ്ടായിരിക്കും ഓടാൻ. പക്ഷെ ഫിനിഷിംഗ് പോയിന്റ് എത്തുമ്പോഴോ വളരെ കുറച്ചു പേരേ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോ ഭഗവാന്റെ മായാശക്തി പ്രബലമാണ്. അതിനെ മറികടന്ന് തത്വത്തെ മനസ്സിലാക്കാൻ നല്ല പരിശീലനം വേണം. ഇപ്പോ ഉത്സവത്തിന് പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും, വിശ്വാസികള്, ഭക്തജനങ്ങളെ എന്നൊക്കെ വിളിക്കും. അവിടെ എല്ലാവരും ഭക്തരാണോ അവിടെ? അപ്പോ ഭഗവത്ഗീത അല്ലെങ്കിൽ ആധ്യാത്മിക ജ്ഞാനം നേടിയവരെ അവരിൽ എത്ര പേരുണ്ടാവും അല്ലേ? അപ്പോ ഭഗവത്ഗീത അറിയാമോ എന്നൊന്ന് ചോദിച്ചു നോക്കൂ. വിരലിൽ എണ്ണാവുന്ന പേർക്ക് പോലും അറിയുന്നുണ്ടാവില്ല.
ഇപ്പൊ സാധനയിലൂടെ ആത്മീയ പുരോഗതി നേടുന്നവരൊക്കെ നന്നേ കുറയും. ജ്ഞാനസിദ്ധിക്ക് ശ്രമിക്കുന്നവര് വളരെ കുറവാണ്. അതിലും ഭഗവാൻ കൃഷ്ണനെ പരമാത്മാവെന്ന് അറിയുന്നവരോ തുച്ഛമായിരിക്കും എന്നാണ്. ഇപ്പൊ ആദ്യ തലത്തില് ഭഗവത് കഥകളിലൂടെ അതിൽ ഭഗവാനിൽ രുചി വരണം. പിന്നീട് താത്വികമായി മനസ്സിലാക്കാൻ ശ്രമിക്കണം. അല്ലെ, 10,000-കണക്കിന് പേര് ഭഗവത്ഗീത കേൾക്കുന്നുണ്ടാവും. അതിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. അല്ലെ, ഗ്രഹിക്കാൻ സാധിക്കണമെങ്കിലും ഭഗവത് കൃപ തന്നെ വേണം. കൃഷ്ണാവബോധമുള്ളവർക്കേ കൃഷ്ണനെ അറിയാൻ കഴിയൂ. മറ്റുള്ള അതീന്ദ്രിയ ജ്ഞാനികൾക്ക് അവ്യക്തിഗത ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടാവാം. കൃഷ്ണനെ അറിയുന്നതിനേക്കാൾ പ്രയാസം കുറഞ്ഞതാണ് അത്. ഇപ്പൊ പറയാണ്, ഈ ഭഗവാന് അവബോധം കൃഷ്ണനിലാവണം. അല്ലെ, അപ്പോഴേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലും ഭഗവാന്റെ കൃപ വേണം. മറ്റുള്ള അതീന്ദ്രിയ ജ്ഞാനികൾക്ക് അവ്യക്തിഗത ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടാവാം. കൃഷ്ണനെ അറിയുന്നതിനേക്കാൾ പ്രയാസം കുറഞ്ഞതാണ് അത്. ഈ ജ്ഞാനയോഗികളുടെ കാര്യം പറയാണ്. ജ്ഞാനയോഗികൾക്ക് അവ്യക്തിഗതമാണ് അല്ലെ അവരുടെ ആരാധന. അപ്പോൾ അവര് ബ്രഹ്മജ്യോതിസിലാണ് അവര് ചെന്നെത്തുന്നത്. അത് അവിടെ അവർക്ക് ഫുൾ സ്റ്റോപ്പാണ്. ഭക്തി യോഗം പ്രാക്ടീസ് ചെയ്യണവർക്ക് അതല്ല. ഈ ബ്രഹ്മജ്യോതിസും കഴിഞ്ഞ് പിന്നെയും അവര് എക്സ്പ്ലോർ ചെയ്ത് അവര് മുന്നോട്ട് പോകണം. അവരുടെ വഴി കുറച്ചും കൂടി നീണ്ടതാ. അദ്വൈതവാദികളിൽ ശ്രേഷ്ഠനായ ശ്രീപാദ ശങ്കരാചാര്യർ പോലും തന്റെ ഗീതാഭാഷ്യത്തിൽ കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ എന്ന് സമ്മതിക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് അല്ലെ, ഭഗവാൻ കൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ. ഇപ്പൊ ഗുരുവിലും ഭഗവാനിലുമുള്ള ഭക്തി അതാ നമ്മളെ പുരോഗതിയിൽ എത്തിക്കുക. ഇപ്പൊ നമ്മളൊക്കെ ഉണ്ടല്ലോ ഈ ഭൗതികത എന്നുള്ള ജയിലിലാ കിടക്കണത്. ഇപ്പൊ നമ്മള് ജയിലിൽ കിടക്കണു അല്ലെ. ഒരു കുട്ടി ജയിലിൽ ജനിക്കണ ഒരു കുട്ടി വിചാരിക്കാം. ആ കുട്ടി ജയിലിൽ തന്നെയാ വളരണത്. അപ്പൊ വേറെ പുറം ലോകം ഒന്നും അറിഞ്ഞുകൂടാ. അപ്പൊ ആ കുട്ടിയുടെ വിചാരം എന്താ, ഇതാണ് ലോകം എന്ന്. കുറച്ച് വലുതാവുമ്പോ അറിയാം ചിലരൊക്കെ പുറത്തു പോകുന്നുണ്ട് ഇവിടുന്ന്. പിന്നെ മറ്റു ചിലരൊക്കെ അകത്തേക്ക് വരുന്നുണ്ട് ജയിലിന്റെ. എങ്ങോട്ട് പോകുന്നു, എവിടെ നിന്ന് വരുന്നു, കുട്ടിക്ക് അറിയണില്ല. പിന്നെയും കുറച്ചും കൂടെ വലുതാവുമ്പോൾ പുറത്തേക്ക് പോകാൻ അവസരം കിട്ടിയപ്പോഴാണ് ഇത്രയും നാള് ഞാൻ തടവറയിലായിരുന്നു എന്ന് ആ കുട്ടി മനസ്സിലാക്കണത്. ഇതുപോലെയാണ് നമ്മള് ജനിക്കുന്നത് മായാബന്ധനമാകുന്ന തടവറയിലാ. ഇതിന് പുറത്ത് നമ്മൾ അറിയണില്ല. ഈ തടവറയിൽ നിന്ന് പുറത്ത് കടക്കണമെന്നുള്ള ആ ചിന്ത വരണം നമുക്ക്. അങ്ങനെ ഭഗവത് കൃപയുണ്ടെങ്കിൽ പുറത്ത് കടക്കാൻ പറ്റും. ഈ ഭൗതികതയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ വിഭാഗം, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തിയുടെയും ഉറവിടം. ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടം ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അതാണ് 5-ാമത്തെ ശ്ലോകം പറയുന്നത്. 4-ാമത്തെ ആയിട്ടുള്ളൂ. 4-ാമത്തെ ശ്ലോകം 4-ാമത്തതാ. പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോന്നും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. ഭൂമിരാപോ നലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്നാ പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. അപ്പോ സ്ഥൂലമായിട്ടുള്ള ആ പഞ്ചഭൂതാത്മകമായതും സൂക്ഷ്മമായിട്ടുള്ള മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്ന് അടങ്ങുന്ന 8 അടങ്ങിയതാണ് ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി. ഭഗവാന്റെ ഭൗതിക പ്രകൃതി 8 അടങ്ങുന്നതാ. അതെന്തൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതായത് പഞ്ചഭൂതങ്ങള്, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. 8 വിധത്തിലുള്ള ഉൾക്കൊള്ളുന്ന പ്രകൃതി അല്ലെ. അതാണ് ഈ എന്താ പറയാ ഭിന്നമായ ഭൗതിക പ്രകൃതി. ഉത്കൃഷ്ട പ്രകൃതി ഉണ്ട് ഇനി, അത് ജീവഭൂതങ്ങളാണ്. ഇപ്പൊ 2 തരം പ്രകൃതിയും ഭഗവാനിൽ നിന്നുണ്ടായത് തന്നെയാണ്. പ്രപഞ്ച സൃഷ്ടിക്കു വേണ്ടി കൃഷ്ണന്റെ പൂർണ്ണ രൂപവിസ്തരണം 3 വിഷ്ണു രൂപങ്ങൾ കൈക്കൊള്ളുന്നു. ആദ്യത്തേത് മഹാവിഷ്ണു. അത് തന്നെയാണ് കാരണോദകശായി വിഷ്ണു എന്ന് പറയണത്. മഹാവിഷ്ണു തന്നെയാണ്. ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപോകുന്ന ഗർഭോദകശായി വിഷ്ണുവാണ് 2-ാമത്തെ മൂർത്തി. 2-ാമത്തെ ഗർഭോദകശായി വിഷ്ണുവാണ്. 3-ാമത്തെ മൂർത്തി ക്ഷീരോദകശായി വിഷ്ണു. സർവപ്രപഞ്ചവ്യാപ്തമായ പരമാത്മാവാണ്. അവിടുന്ന് ഓരോ അണുവിലും
കുടികൊള്ളുന്നു. അപ്പൊ ഏതൊക്കെയാ? മഹാവിഷ്ണു എന്നുള്ള കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അല്ലെ? വിഷ്ണുവിന്റെ ഈ മൂർത്തിത്രയത്തെ കുറിച്ച് അറിയുന്നവന് ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയും. അപ്പൊ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയുള്ള കൃഷ്ണന്റെ 3 വിഷ്ണു രൂപങ്ങളാണ് ഇതൊക്കെ, അല്ലെ? മഹാവിഷ്ണു എന്നുള്ള കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ശ്ലോകം. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ യേദം ധാര്യത്തെ ജഗത്ത്. ഇവയ്ക്ക് പുറമേ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. അപ്പൊ ഭൗതിക പ്രകൃതി പറഞ്ഞു, അല്ലെ? എന്റെ 8 എണ്ണം ഉൾക്കൊള്ളുന്നതാണ് ഭിന്നമായ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞു, അഷ്ടധ എന്ന് പറഞ്ഞു. പിന്നെ ഇനി അതിനു പുറമെ ഭഗവാന് മറ്റൊരു ഉത്കൃഷ്ട ശക്തിയുണ്ട്. അതേതാണ്? ജീവഗണങ്ങളാണ്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത് എന്നാണ്. സ്ഥൂലവും സൂക്ഷ്മവുമായ താഴ്ന്ന തരം ഭഗവത് ശക്തിയെ, അതായത് സ്ഥൂലമായത് പഞ്ചഭൂതങ്ങള്, സൂക്ഷ്മമായത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അത് രണ്ടും ചേർന്നിട്ടുള്ള ആ ഭഗവത് ശക്തി, അല്ലെ? ഈ ഭൗതിക പ്രകൃതി ഉണ്ട്. പിന്നെയോ ഉത്കൃഷ്ട ശക്തിയായിട്ടുള്ള ജീവസത്ത ഉണ്ട്. അത് ചൂഷണം ചെയ്യവേ തൻ്റെ യഥാർത്ഥ ആധ്യാത്മിക മനോബുദ്ധികൾ മറന്നു പോകുന്നു. അതായത് ഈ ജീവസത്തകൾ ഉണ്ടല്ലോ, ജീവികള് ഈ ഭഗവത് ശക്തിയെ, ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യാണെന്നാ പറയണേ. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന കാരണത്താല് അവരുടെ യഥാർത്ഥ ആധ്യാത്മിക മനോബുദ്ധികൾ മറന്നു പോണു. ജീവസത്തകളിലുള്ള ഈ ഭൗതിക പദാർത്ഥങ്ങളുടെ സ്വാധീനമാണ് ഈ മറവിയുടെ കാരണം. ഈ ഭൗതികതയുമായിട്ട് ബന്ധം വരുമ്പോൾ അവർക്ക് എത്ര ഗുണങ്ങളുടെ സ്വാധീനം ഉണ്ടാവണു, അല്ലെ? ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവ് ദൈവിക ഗുണങ്ങളുള്ളതാണ്, അല്ലെ? മൂലസ്വരൂപം അതാണ്. പക്ഷെ ഈ ഭൗതികതയുമായിട്ടുള്ള സമ്പർക്കത്തില് പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവം ഉണ്ടാവണു. അങ്ങനെ അവര് പ്രകൃതിയെ, ആ താഴ്ന്ന തരം ഭഗവത് ശക്തി എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഈ ജീവസത്തകൾക്ക് ഉണ്ടാവണം. എന്ന് പറഞ്ഞാല് കുറച്ചും കൂടി മനസ്സിലാവാനാണെന്നുണ്ടെങ്കിൽ ഈശോപനിഷത്തിലെ മന്ത്രമുണ്ട്. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാകൃത കസ്യ സിദ്ധനം എന്നാണ്. ഈശാവാസ്യമിദം സർവം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാതും ഭഗവാന്റേതാണ്, ഈശ്വരന്റേതാണ്. ഇവിടെയുള്ള കാണുന്ന എല്ലാം. അപ്പോ ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത്, ജഗത്തില് മുഴുവനും കാണുന്നത് ഭഗവാന്റേതായിട്ടുള്ളതാണ്. തേന ത്യക്തേന ഭുഞ്ജീത മാകൃത കസ്യ സിദ്ധനം എന്ന് പറഞ്ഞ നമ്മൾക്ക് അർഹമായത്, ഓരോരുത്തർക്കും റേഷൻ കോട്ട പോലെ ഓരോ കോട്ട നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അത് മാത്രം സ്വീകരിക്കാനുള്ള അവകാശം നമുക്കുള്ളൂ. മറ്റുള്ളവർക്കുള്ളതില് കൈ കടത്തരുത് എന്നാണ്. ഇപ്പോ ഉദാഹരണം മനസ്സിലാവാൻ വേണ്ടി പറയുകയാണെങ്കിൽ, ഇപ്പൊ 100 പേര് ഇരിക്കണ ഒരു സഭയാണ് എന്ന് വിചാരിക്കുക. അവിടെ ഓരോരുത്തർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് രസഗുള്ള കൊണ്ടുവരിക. 100 രസഗുള്ളയുണ്ട്, 100 പേരുണ്ട്. അപ്പൊ അതെല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണ വേളയില് ഒരാള് അതിൽ നിന്ന് 2 എണ്ണം എടുത്തു വിചാരിക്കുക. അപ്പോ വേറൊരാൾക്ക് അത് കിട്ടാതെ ഇരിക്കും, അല്ലെ? കിട്ടാതെ പോവും. അതുപോലെ ഭഗവാൻ ഈ പ്രപഞ്ചത്തില് എല്ലാ ജീവികൾക്കും വേണ്ടുന്ന എല്ലാം വ്യവസ്ഥ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാ വിഭവങ്ങളും ഭഗവാൻ വ്യവസ്ഥ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ചില പേര് അത് കൂടുതൽ ചൂഷണം ചെയ്ത് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റു ചില പേർക്ക് കിട്ടാതെ പോവും, അല്ലെ? അങ്ങനെ വരരുത് എന്നാണ് പറയണത്. അങ്ങനെ ചൂഷണം ചെയ്യുമ്പോ എന്താ ഉണ്ടാവുക? മനോബുദ്ധികള് ആധ്യാത്മികമായിട്ടുള്ളതൊക്കെ മറന്നു പോവും, അല്ലെ? അവര് ആസുരീക സ്വഭാവത്തിലേക്ക് മാറുകയാണ് ചെയ്യണത്. ഇപ്പോ അതിനിപ്പോ എങ്ങനെയാ ഒരു ഉദാഹരണം പറയാ? ഈ എന്താ പറയാ, ഇപ്പോ ഒരു പുറത്തൊരു ഭാഗത്ത് റോട്ടില് ഒരു സഞ്ചിയിൽ നിറയെ അരി ഇരിക്കണ്ട്, തുറന്നിരിക്കണ്ട വിചാരിക്കുക. ആരോ തുറന്നു വെച്ചിട്ടുണ്ട് വിചാരിക്കുക. അപ്പൊ പക്ഷികളൊക്കെ വന്നിട്ട് അവർക്ക് ആവശ്യമുള്ളത് കൊത്തിയെടുത്തിട്ട് പറന്നു പോവും, അല്ലെ? നേരെ മറിച്ച് ഒരു മനുഷ്യനാണ് അത് കാണുന്നതെങ്കിലോ ചുറ്റും നോക്കൂ, ആരും ഇല്ലാന്ന് കണ്ട ആ സഞ്ചിയോടെ എടുത്തോണ്ട് പോവും, അല്ലെ? മനുഷ്യന്റെ സ്വാർത്ഥതയാണത്. അപ്പൊ മറ്റുള്ളവർക്ക് ഉള്ളതും കൂടെ
കവർന്നെടുക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുക. അത് പക്ഷേ പക്ഷിമൃഗങ്ങൾക്കൊന്നും അങ്ങനെയില്ല. അവർക്ക് വേണ്ടിയുള്ളത് മാത്രം അവരെടുക്കുള്ളൂ, ബാക്കിയെല്ലാം മറ്റുള്ളവർക്കായിട്ട് അവിടെ വെച്ചിട്ട് പോകും. മനുഷ്യൻ അങ്ങനെയല്ല, സ്വാർത്ഥ ചിന്തകളുണ്ട്. അതാ ഇവിടെ പറയണേ. അങ്ങനെ ആ ചൂഷണം ചെയ്യവേ, ഉത്കൃഷ്ട ശക്തി ചൂഷണം ചെയ്യവേ തന്റെ യഥാർത്ഥ ആധ്യാത്മിക മനോബുദ്ധികൾ മറന്നു പോണു. ജീവസത്തകളിലുള്ള ഭൗതിക പദാർത്ഥങ്ങളുടെ സ്വാധീനമാണ് ഈ മറവിയുടെ കാരണം. അങ്ങനെ അവര് ദോഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിർബന്ധിതരാവും. 6ാമത്തെ ശ്ലോകം. ഏതദ്യോനീനി ഭൂതാനി സർവാണി ഇത്യുപധാരയ അഹം കൃഷ്ണസ്യ ജഗത പ്രഭവ പ്രളയസ്തഥാ. സൃഷ്ടിയിലെ എല്ലാത്തിന്റെയും ഉറവിടം ഈ 2 ശക്തികളാണ്. ആധ്യാത്മികവും ഭൗതികവുമായി ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെ എന്ന് നിശ്ചയമായും അറിയുക. അപ്പൊ എല്ലാത്തിന്റെയും ഈ കാണുന്ന എല്ലാത്തിന്റെയും ഉറവിടം ആരാ? ഭഗവാന്റെ 2 ശക്തികളാണ് അല്ലെ? താഴ്ന്ന ശക്തിയും ഉത്കൃഷ്ട ശക്തിയും അല്ലെ? താഴ്ന്ന ശക്തി ഭൗതിക പ്രകൃതി, ഉത്കൃഷ്ട ശക്തി ജീവഗണങ്ങള്. ആധ്യാത്മികവും ഭൗതികവുമായി ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയെന്ന് നിശ്ചയമായും അറിയുക. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് ഭഗവാൻ പറയുന്നതാണ് സത്യം അല്ലെ? ഈ പ്രപഞ്ചം ഭഗവാനിൽ നിന്നുണ്ടായി നിലനിന്ന് ഭഗവാനിൽ തന്നെ ലയിക്കുന്നു എന്നാണ്. അപ്പൊ ശ്രദ്ധ വേണം. അത് പിന്നെ നമുക്ക് അനുഭവമാവണം അല്ലെ? പരാപ്രകൃതി അപരാപ്രകൃതി കൂടിയിട്ടാണ് ഈ പ്രപഞ്ചം ഉണ്ടായത് എന്ന് പറയാണ്. അപ്പൊ ഈ ഭഗവാൻ ചരാചരാത്മാവാണ്. നമുക്കറിയാം, ചരങ്ങളിലും അചരങ്ങളിലും എല്ലാം ഉണ്ട് ഭഗവാൻ. പ്രപഞ്ച രൂപത്തിൽ കാണുന്നതെല്ലാം ഈശ്വരനാണ്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായതും ഭഗവാനിൽ തന്നെയാണ് ലയിക്കുന്നതും അല്ലെ? ഭഗവാൻ അല്ലാതെ മറ്റൊന്നും ഇവിടെ ഇല്ല എന്ന് സാക്ഷ്യപ്പെടുത്താണ് ഇവിടെ. ഇവിടെ എന്താ പറയുന്നത്? ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള ശരീരത്തിന്റെ പരിണാമം സാധ്യമാകുന്ന ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ ശരീരം പഞ്ചഭൂതാത്മകമാണ്. എന്നാൽ അതിന്റെ ഉള്ളില് ഉത്കൃഷ്ട ശക്തിയായിട്ടുള്ള ആത്മാവിന്റെ സാന്നിധ്യം കൊണ്ടാണ് ആ ശരീരത്തിന് വളർച്ചയൊക്കെ ഉണ്ടാവണത് അല്ലെ? ആത്മാവില്ലെങ്കിൽ പിന്നെ ശരീരം വളരില്ല, ജഡമായി അല്ലെ, മരിച്ചു. പരമാത്മാവായ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ ഉളവായതാണ് ഈ മഹാപ്രപഞ്ചം. ചേതനയുടെയും പദാർത്ഥത്തിന്റെയും സംയോഗത്തിലാണ് ഈ ഭീമാകാരമായ വിശ്വരൂപം പ്രകടമാകുന്നത്. ഈ പ്രപഞ്ചത്തിനും ജീവനുണ്ട് അല്ലെ? ചേതനയുണ്ട്. പദാർത്ഥത്തിന്റെയും ചേതനയുടെയും സംയോഗത്തിലാണ് ഈ വിശ്വം മുഴുവനും പ്രകടമാവുന്നത്. ഈ രണ്ടും യഥാർത്ഥത്തിൽ ഭഗവാന്റെ ശക്തികളാണ്. തന്മൂലം ഭഗവാനാണ് എല്ലാത്തിന്റെയും മൂലകാരണം. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടാവുന്നത്. അപ്പൊ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ജീവഗണങ്ങളാണ്, താഴ്ന്ന തരം ശക്തി ഭൗതിക പ്രപഞ്ചമാണ് അല്ലെ? ഹരേ കൃഷ്ണ. അപ്പോ ഇങ്ങനെയൊക്കെ ഈ ഒരു ശ്ലോകം ഉണ്ടല്ലോ, എപ്പോഴും മനനം ചെയ്യേണ്ട ശ്ലോകമാണ്. 7ാമത്തെ ശ്ലോകം. മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായിവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. പറയാണ്, ഈ പ്രപഞ്ചത്തിലെ എല്ലാം ഇങ്ങനെ അതതിന്റെ സ്ഥാനത്ത് അല്ലെ സെറ്റായിട്ട് നിക്കണത് എങ്ങനെയാ? ഭഗവാനാകുന്ന ആ നൂലുകൊണ്ട് കോർക്കപ്പെട്ടിരിക്കുകയാണ്, അതിനെ നിലനിർത്തിയിരിക്കുകയാണ് എന്ന്. എങ്ങനെ, ഏതുപോലെയാണ്? ഈ മണികള് നൂലിൽ കോർക്കപ്പെട്ട ഒരു മാലയായിട്ട് നിൽക്കുന്ന പോലെ അല്ലെ? അത് കോർത്തിട്ടില്ലെങ്കിലോ അതിങ്ങനെ ഛിന്ന ഭിന്നമായി ചിതറിപ്പോവും ആ മണികള്. ആ നൂലിൽ കോർക്കുമ്പോഴാ അല്ലെ, ചരടിൽ കോർത്തപ്പോഴാണ് അതെങ്ങനെ ഒരു മാലയായിട്ട് അല്ലെ അവിടെ നിലകൊള്ളുന്നത്. അതുപോലെയാണ് ഈ പ്രപഞ്ചം. ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ഉണ്ട് അല്ലെ? അതാതിന്റെ ആ നിലനിൽപ്പ് എല്ലാം ഭഗവാൻ എന്നുള്ള ആ ചരടിൽ ഇണക്കി കോർക്കപ്പെട്ടത് കൊണ്ടാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയണത്. പറയാണ്, എന്നിൽ നിന്ന് അന്യമായിട്ട് ഭിന്നമായിട്ട് ഇവിടെ യാതൊന്നും ഇല്ല. പ്രപഞ്ച വസ്തുക്കളെല്ലാം ഭഗവാനാകുന്ന ചരടില് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയാണ്. പരാപ്രകൃതിയും അപരാപ്രകൃതിയും കൂടെ ഈ പ്രപഞ്ചം അല്ലെ, ഭഗവാൻ അല്ലാതെ ഒരു വസ്തുവുമില്ല എന്ന സങ്കല്പം അത് തന്നെ നമുക്ക് നിർവൃതി തരുന്നതാണ് അല്ലെ ഒരു ഭക്തനെ സംബന്ധിച്ച്. ഇപ്പൊ നമ്മള് ഒരു സാരി കാണുമ്പോ നമ്മൾ പറയും അല്ലെ, നല്ല ഭംഗിയുണ്ട്, എന്താ ഭംഗി കളറ് എന്നൊക്കെ പറയും. പക്ഷെ അത് നെയ്ത്തുകാരൻ അറിയാം, വെറുതെ നൂലുകൾ കോർത്തിട്ടുള്ളതാണ് അത് അല്ലെ?
യഥാർത്ഥത്തിൽ അത് നൂലുകളാണ്. നമ്മൾ അതിന് സാരി എന്ന് പേര് നൽകി, അത്രയേ ഉള്ളൂ അല്ലേ? അതുപോലെ ഇപ്പോ ഉദ്ദാലക മഹർഷി ഉണ്ട്. ചാന്തോക്യ ഉപനിഷത്തിലെ ഒരു കഥയാണ്. ഉദ്ദാലക മഹർഷി യോട് അടുത്ത് അദ്ദേഹത്തിന്റെ മകനും ശിഷ്യനുമായിട്ടുള്ള ശ്വേതകേതു പിതാവിനോട് ചോദിക്കുകയാണ്, ഈ സർവം ഈ പ്രപഞ്ചം ഈശ്വരനാണെങ്കിൽ എന്തുകൊണ്ട് ഈശ്വരനെ കാണുന്നില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോ അതിന് ഉത്തരം പറയാതെ ഉദ്ദാലക മഹർഷി പറഞ്ഞു, ഒരു പാത്രത്തിൽ അല്പം വെള്ളം കൊണ്ടുവരൂ, കുറച്ച് ഉപ്പ് കൊണ്ടുവന്ന് അതിലിടൂ. ഉപ്പിട്ടു. അങ്ങനെ ഇളക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഇപ്പൊ ഉപ്പ് എവിടെ പോയി എന്ന് ചോദിച്ചു. ഉപ്പ് കാണുന്നില്ല. എന്നാൽ അത് രുചിച്ചു നോക്കൂ. രുചിച്ചപ്പോ അറിഞ്ഞു ഉപ്പുണ്ടെന്ന്. ആ പ്രപഞ്ചവ്യാപിയായ ഭഗവാനെ കൂടാതെ ഒരു സ്ഥലവും ഈ പ്രപഞ്ചത്തിലില്ല എന്നുള്ളത് അങ്ങനെയാണ് നമ്മൾ അറിയേണ്ടത് എന്ന് ഉദ്ദാലക മഹർഷി ശ്വേതകേതുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഹരേ കൃഷ്ണ. പഞ്ചഭൂതങ്ങളിലെ ആകാശവും വായുവും സൂക്ഷ്മമാണ് അല്ലെ, നമുക്ക് കാണാൻ പറ്റില്ല. എന്നാൽ ഭൂമി, അഗ്നി, ജലം ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാ അല്ലെ. അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ അനുഭവിച്ചറിയാം? അതാ ഇവിടെ പറയണേ. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ പറയാണ്, ഭഗവാനെ അറിയണമെന്നുള്ള ആ വിവേകം തന്നെയാണ് പൗരുഷം എന്നിവിടെ കാണിക്കുന്നത് കേട്ടോ. പൗരുഷം അതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. അപ്പൊ പറയാ, ജലത്തിന്റെ രസം അത് ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാന്റെ തേജസ്സാണ് അല്ലെ. വേദമന്ത്രങ്ങളിലെ ഓങ്കാരം ഭഗവാൻ ആണ്. ആകാശത്തിലെ ശബ്ദം എല്ലാം ഭഗവാനാണ്. അപ്പൊ നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോവാനായിട്ട് ചില ഉദാഹരണങ്ങൾ എടുത്തു പറയുകയാണ് ചെയ്യണത്. ഈ പ്രപഞ്ചത്തിലെ എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് അറിയണം നമ്മള്. ചിലത് പറയാണ്, ഏതു വിഷയത്തിലും വ്യക്തിഗതവും അവ്യക്തിഗതവുമായ സങ്കല്പങ്ങൾക്ക് ഒരേ സമയം സാധ്യതയുണ്ടെന്നും വൈരുദ്ധ്യമില്ലെന്നും ഈശ്വരജ്ഞാനം നേടിയവർക്ക് അറിയാം. അതിനാലാണ് ചൈതന്യ മഹാപ്രഭു ദിവ്യമായ അചിന്ത്യ ഭേദാഭേദ തത്വം, ഏകകാലീനമായ ഭേദാഭേദ സിദ്ധാന്തം സ്ഥാപിച്ചത്. അതൊക്കെ നമുക്ക് കുറെ പോകെയാണ് മനസ്സിലാവുള്ളൂ. ഇപ്പോ ഇവിടെ എന്താണ് അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന് പറഞ്ഞാല് നമ്മള് ഭഗവാന്റെ അംശമാണ് എന്നുള്ളത്. അത് സെയിം ആയിട്ട് അല്ലെ, അഭേദം അല്ലെ, വ്യത്യസ്തതയില്ല നമ്മളും ഭഗവാനും. പക്ഷെ നമ്മുടെ പരിമാണത്തിൽ വ്യത്യാസമുണ്ട് അല്ലെ. ക്വാളിറ്റിയിൽ സെയിം ആണ്, ക്വാണ്ടിറ്റിയിൽ സെയിം അല്ല. അപ്പൊ ഭഗവാൻ വിഭുവാണ്, നമ്മള് അണുവാണ് അല്ലെ. അതാണ് അചിന്ത്യ ഭേദാഭേദ തത്വം. അത് പോകെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. മറ്റു ചില ഉദാഹരണങ്ങൾ കൂടി പറയാണ്. 9ാമത്തെ ശ്ലോകം. പുണ്യോ ഗന്ധ പൃഥിവ്യാം ച തേജശ്ചാസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്വിഷു. ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളിലെല്ലാം ജീവനായും തപസ്വികളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഞാൻ തന്നെ. പറയാണ്, ഈ ഭൂമിയില് അതായത് പുതുമഴയൊക്കെ പെയ്യുമ്പോ മണം വരും അല്ലെ, ഭൂമിയുടെ മണ്ണിന്റെ മണം. അതുപോലെ തീയിലെ ചൂട്, ജീവജാലങ്ങളിൽ ജീവൻ, തപസ്വികളിലെ തപസ്സായിട്ടൊക്കെ കുടികൊള്ളുന്നത് ഭഗവാൻ തന്നെയാണ് എന്ന് പറഞ്ഞു തരാണ്. ഒരു മനുഷ്യന് ആയുസ് ഉണ്ടാകുന്നതും ഭഗവാൻ മൂലം ആണ്. ഭഗവത് അനുഗ്രഹത്താൽ മനുഷ്യന് സ്വജീവിതകാലത്തെ കൂടുതൽ ദീർഘിപ്പിക്കാനോ കുറയ്ക്കാനോ കഴിയും. കൃഷ്ണാവബോധം ഏതൊരു മണ്ഡലത്തിലും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. പറയാണ്, സർവജീവജാലങ്ങളുടെയും ആദി ബീജം ഭഗവാനാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. അപ്പോ വീണ്ടും നമ്മൾ ചാന്തോക്യ ഉപനിഷത്തിലേക്ക് പോകുകയാണെങ്കിൽ ഉദ്ദാലക മഹർഷിയോട് മകൻ ശ്വേതകേതു വീണ്ടും ചോദിക്കുകയാണ്, എന്താ പറയാ, ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും
അതെങ്ങനെയാണ് ഞാൻ വിശ്വസിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എങ്ങനെ ഞാൻ ഭഗവാൻ എല്ലായിടവും ഉണ്ട് എന്നുള്ളത് വിശ്വസിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഉദ്ദാലക മഹർഷി പറയാണ്, ആശ്രമമുറ്റത്ത് പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ആ ആൽമരത്തിന്റെ ഒരു കാ പറിച്ചു കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ വീണ് കിടന്ന ഒരു കായ എടുത്തുകൊണ്ട് വന്നു. അത് പിളർന്നു നോക്കാൻ പറഞ്ഞു. പിളർന്നപ്പോ അതിനകത്ത് എന്താണ് എന്ന് ചോദിച്ചു. കുറെ തരികള് ഉണ്ട് അതിനകത്ത്. ആ തരിയുടെ അകത്ത് എന്താണ് എന്ന് ചോദിച്ചു. അപ്പോഴ് ആ ശ്വേതകേതു പറഞ്ഞു, ഒന്നും കാണുന്നില്ല അതിൻ്റെ ഉള്ളില്. അപ്പോഴ് മഹർഷി പറയാണ്, ഈ ഒന്നുമില്ലാത്ത ആ ശൂന്യതയിൽ നിന്നാണ് ഈ കാണുന്ന പടർന്നു പന്തലിച്ച ആൽമരം ഉണ്ടായതെന്ന് വിശ്വസിക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാണ്. ഇപ്പൊ കിലോമീറ്ററുകളോളം പടർന്നു വളരുന്ന വലിയ അശ്വത്ഥ വൃക്ഷം അല്ലെ, ആ ആൽമരത്തിന്റെ കായുടെ ഉള്ളില് കുറെ തരികള്, ആ ഒരു തരിയാണ് ഇത്രയും വലിയ ആൽമരമായിട്ട് പടർന്നു പന്തലിച്ച് ഈ കാണുന്നത്. അത് നിനക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? അത് ഇത്രയും സൂക്ഷ്മമായതിൽ നിന്നാണ് അത് വളർന്നു വലുതായി ഉണ്ടായതെന്ന്. അതേപോലെ തന്നെയാണ് ഭഗവാൻ. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത് എന്ന് വിശ്വസിക്കണം എന്ന് പറയാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും സനാതനമായ ആദി കാരണമായ ബീജം ഭഗവാൻ തന്നെയാണ്. എല്ലാ പ്രപഞ്ച ഘടകങ്ങളുടെയും ആദി കാരണം ഭഗവാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ ആത്മീയമായിട്ട് ചിന്തിക്കുന്നവര്, ശാസ്ത്രവിശാരദന്മാര് അല്പരായിട്ടാ കാണുക അല്ലെ. പ്രപഞ്ച സൃഷ്ടാവിനറിയാം ഓരോ ഘട്ടത്തിലും ലോക രഹസ്യങ്ങളെ വെളിവാക്കി കിട്ടാൻ ഭഗവാൻ അവരുടെ ബുദ്ധിയായിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യണത്. ഇപ്പൊ ശാസ്ത്രവാദികളുടെയൊക്കെ സൂക്ഷ്മ ബുദ്ധിയായിട്ട് ഇരുന്നു കൊണ്ട് ഭഗവാൻ തന്നെയാണ് പ്രപഞ്ച രഹസ്യമൊക്കെ വെളിപ്പെടുത്തി കൊടുക്കുന്നത് അവർക്ക്. ഹരേ കൃഷ്ണ. മറ്റപരതരം നാന്യത്, ഞാനല്ലാതെ ഇവിടെ ഒന്നുമില്ല അർജുന എന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലേ. ഹരേ കൃഷ്ണ. ഇവിടെ വരെ എടുത്താൽ മതിയോ? 30, ഇനി 20 ശ്ലോകം കൂടി വരും. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ നിർത്താം അല്ലേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. കൃഷ്ണ എല്ലാവരും അറ്റൻഡൻസ് ഇടുന്നുണ്ടല്ലോ അല്ലെ. ഇന്ന് കുറച്ചു പേരേ ഉള്ളൂ അല്ലേ രവീന മാതാജി? അതെ മാതാജി. പരീക്ഷക്കാരനാണോ? മാതാജി ചോദിച്ചു നോക്കാം. ഇന്നലേക്ക് എത്ര പേരുണ്ടായിരുന്നു മാതാജി? ഇന്നലെ 30 ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ. എക്സാം ആയോണ്ടായി. നവവിധ ഭക്തിയിലൂടെ സാക്ഷാത്കാരം ലഭിച്ചവർക്ക് ഉദാഹരണം. ഉദാഹരണങ്ങള് അത് ക്ലാസ് ഒന്നും കൂടി കേൾക്കേണ്ടി വരും. ചോദ്യം ഇട്ടത് കിട്ടിയില്ലേ 2 ഗ്രൂപ്പിലും? ഇപ്പോഴാണ് കിട്ടിയത്. കിട്ടിയില്ലേ? ഇപ്പോഴാ കിട്ടിയോ? ഇല്ല, ഞങ്ങൾക്ക് കിട്ടിയില്ല. ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴല്ലേ മാതാജിട്ടെ? ചോദ്യം കിട്ടി. എല്ലാവർക്കും കിട്ടിയില്ലേ? ഇല്ല മാതാജി, എനിക്ക് കിട്ടിയില്ല. 12 എണ്ണം കിട്ടി. 12 എണ്ണം മതി, അതിൽ കൂടുതലൊന്നും. 2 ഗ്രൂപ്പില്ലേ, അതിനകത്ത് കിട്ടിയില്ല. എനിക്കൊന്നും കിട്ടിയില്ല. കഷ്ടം തന്നെയാണ് കേട്ടോ. മാതാജി ഇട്ടുണ്ട് മാതാജി. 2 ഗ്രൂപ്പില്, രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് മാതാജി. ഇട്ടിട്ടുണ്ടോ? നാളെ മുതൽ കറക്റ്റ് ഇടുവേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
അതെല്ലാം ചേർന്ന് ഒരു ഗ്രൂപ്പിൽ ഇടാൻ പറ്റൂലേ മാതാജി? ഓരോ അത് ഗ്രൂപ്പായിട്ട് ഇടണം. ഗ്രൂപ്പ് മാതാജി. ഒറ്റ ഗ്രൂപ്പ് എനിക്കാവുള്ളൂ കേട്ടോ. ആ അത് മതി മാതാജി. രാവിലെ ഒന്ന് 6 ഇട്ടിട്ടുള്ളത് ഒറ്റ ഗ്രൂപ്പിൽ ഇട്ടാ മാതാജിക്ക് പിന്നെ ബുദ്ധിമുട്ടില്ല. ഏത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ, കുറച്ച് തിരക്കിലായ കാരണം അതിന് മാറ്റിയിട്ടില്ല. സാരമില്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളേക്ക് മാറ്റൂ കേട്ടോ. ഹരേ കൃഷ്ണ. കിട്ടിയിട്ടുണ്ട്. നവവിധ ഭക്തിയിലൂടെ സാക്ഷാത്കാരം നേടിയവർക്ക് ഉദാഹരണം ഇതാണ് മാതാജി. ഉദാഹരണം ആദ്യത്തെ സ്ലൈഡ് നോക്കേണ്ടി വരും, ക്ലാസ് നോക്കണം. അത് ശ്രവണം, കീർത്തനം. യോഗം അതാണ്. അതല്ല ശ്രവണത്തിന് അല്ല മാതാജി ക്ലാസ് പറഞ്ഞില്ലേ, ശ്രവണം പരീക്ഷിത്ത് കീർത്തനം ആരാ മാതാജി? സ്മരണം പ്രഹ്ലാദൻ, കീർത്തനം ആരാ? ശുഗദേവ ഗോസ്വാമി. പിന്നെ പാദസേവനം ആരാ? ലക്ഷ്മി ദേവി. അർച്ചനം പൃഥു മഹാരാജാവ്. വന്ദനം അക്രൂരര്. പിന്നെ ആരാ? ദാസ്യം ഹനുമാൻ. വന്ദനം ആരാ മാതാജി? അക്രൂരൻ. ദാസ്യം ഹനുമാൻ. സഖ്യം തന്നെ അർജുനൻ. ആത്മനിവേദനം ബലി. മഹാരാജാവ്. ശ്രവണം പരീക്ഷിത്ത് മഹാരാജാവ്. അങ്ങനെ അടുത്തത് ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടം ആരാ? ഭഗവാൻ കൃഷ്ണനാണ്. ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? ജല, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അതെ. പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമാകുന്ന ഭഗവാന്റെ പൂർണ്ണ രൂപവിസ്തരണങ്ങൾ ആരാണ്? മഹാവിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അതെ. ത്രിഗുണങ്ങള്. ബദ്ധനായ ജീവാത്മ അത് ആയിട്ടില്ല. 10 വരെ എടുത്തുള്ളൂ നമ്മള്. ബാക്കി നാളെ എടുക്കാം. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. കിഷോർ കുമാർ പ്രഭു ഒക്കെ പരീക്ഷ എഴുതിയില്ലേ? കിഷോർ പ്രഭു പരീക്ഷ എഴുതിയില്ലേ? എഴുതിയോ റീന മാതാജി? കൃഷ്ണ മാതാജി പറയൂ, കേട്ടില്ല മാതാജി. കിഷോർ കുമാർ പ്രഭു പരീക്ഷ എഴുതിയിട്ടുണ്ടോ? സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിലേ പരീക്ഷ എഴുതണ്ടു. സർട്ടിഫിക്കറ്റ് വേണ്ടെങ്കിൽ പരീക്ഷ എഴുതണ്ട. ഇനിയും അവസരം കിട്ടും കേട്ടോ പരീക്ഷ എഴുതാൻ. വേറെ ബാച്ചിന്റെ കൂടെ എഴുതണം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.